ഇതിന്റെ അടിയിലൊക്കെ ഉണ്ടാക്കലാണ് പൊന്തിക്കണ ഇതിലൊക്കെ വെണ്ടന്റെ അടിയിലൊക്കെ ഫുള്ള് ചീര ഉണ്ടാക്കാം. അത് ഏകദേശം പൊന്തിയുണ്ട് വരുമ്പോൾ നമുക്കിത് കട്ട് ചെയ്യാൻ, അത് പൊന്തുമ്പോൾ ഫുള്ള് കട്ട് ചെയ്തെടുക്കാം. അതിന്റെ ഇടയിൽ കൂടെ പൈപ്പ് ഉണ്ടായിക്കണല്ലേ, പിന്നെ പൊന്തിക്കൂല, പിന്നെ പറിച്ചു പോലാണ്, പിന്നെ അവിടെ നമുക്ക് വെണ്ട ഇറക്കാനുള്ള ഈ ഇട വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. കുറെ ആൾക്കാർ ഇങ്ങനെ വിട്ടുകാണ്ട് പോലും വിട്ടിട്ട് പോലും മൊത്തം പച്ചക്കറി ആയിരുന്നു. ഒരു ഒരു മാസം ചെയ്യേണ്ട ഇലവർഗ്ഗങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പച്ചക്കറി, ഒരു മാസത്തിനുള്ളിൽ കിട്ടേണ്ട കാലത്തിലുള്ള പച്ചക്കറികൾ എല്ലാം ഞാൻ വിത്ത് ഇറങ്ങി ലൂസാക്കി വിത്തറും കൊടുക്കാനായത്. ഇപ്പൊ ഏകദേശം ഒരു 60 കെട്ടുകളിപ്പോ ഇതിന് ഇങ്ങനെ ഓരോന്നോരായിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് വലുതാളും ഇങ്ങനെ എടുക്കും, വലുതോക്കി എടുക്കും. വായി പൊട്ടുണ്ട്, വായി വായിനെ കാണിക്കണം എന്ന് പറയുന്നുണ്ട്, വായി ചീര പൊട്ടിച്ചോണ്ടിരിക്കണേ. ഇതോ ഇതാണ് കട്ട് ചെയ്യും. ഇത് കട്ട് ചെയ്താൽ 1, 2, 3, 4, 5 ബ്രാഞ്ചസ് അവിടെ നിർത്തും. പിന്നെ അത് ഏകദേശം ഒരു 4 ദിവസം കഴിഞ്ഞാല് ഇവിടെ കട്ട് ചെയ്യും. അപ്പൊ ഇതുണ്ടല്ലോ, ഈ ബ്രാഞ്ചസ് ഇങ്ങനെ പൊന്തിക്കണ്ട് ഇങ്ങനെ വിട്ട് വിട്ട് ഇങ്ങനെ നിൽക്കും. നമ്മൾ പുതിയ തന്നെ ഈ ഒരു തടത്തിൽ ഇങ്ങനെ നിൽക്കും. ഒരു 1.5 ആഴ്ച കൊണ്ട് നമുക്ക് ഒരു പിടി ഒരു ഹോളിന് കിട്ടും. അപ്പൊ ഇങ്ങനെ കൂട്ടിയൊക്കെ എത്ര ഹോളുണ്ട് ആ ഹോളിനനുസരിച്ച് ഓരോ പിടി നമുക്ക് കിട്ടും. ഇത് പറിക്കലല്ല, കട്ട് ചെയ്യലല്ല, ഇത് കട്ടിങ്. ഇത് ഷീറ്റിലിട്ടൊക്കെ കട്ടിങ്. അത് ഓരോ ഇനങ്ങളുണ്ട്. ഇത് നമ്മൾ വാടി കട്ട് ചെയ്ത് കൊടുക്കുക. അടിയിൽ തന്നെ കട്ട് ചെയ്ത് കൊടുത്താൽ അടുത്ത് വരുമ്പോൾ നമുക്ക് 2-3 ദിവസം കൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് ഇങ്ങനെ പോരാണ്. നല്ല വടുവത്തായ സാധനം കിട്ടും, ഇതിലും ഷേപ്പ് കിട്ടും. നമുക്ക് ഇതിൽ വരാനുള്ള ബോറോണ്ടെ പ്രശ്നം വരുമ്പോൾ ഈ വളവേ വള്ളിമല ആയാലും ബോറോണ്ടോണ്ടെ. ഈ ചാക്കില് ഈ ഒരു ചാലില് നമ്മള് ഒരു ചാക്കുണ്ട് 3 ചാല് നല്ല രീതിയിൽ തന്നെ വലിയ ചാക്കിട്ടാ 75 കിലോ ചെറിയ ചാക്കാണെങ്കില് എത്ര മീറ്റർ ഉണ്ടാവും? ഏകദേശം 30 മീറ്ററിന്റെ മുകളിലുണ്ടാവും. വീട്ടുണ്ടോ? 30 മീറ്ററുണ്ടോ? 5, 10. ആ എഞ്ചിനീയർ വീടുണ്ടല്ലോ, അളവ് പറയാനേ. അപ്പൊ 30 മീറ്ററുള്ള 3 ഏരിയക്ക് 75 കിലോയുടെ ഒരു ചാക്ക്. ആ നല്ല നീക്ക് അടിവളം മണ്ണിന്റെ അടി കൊടുക്കുക, മണ്ണ് മാറി കൊടുക്കുക. സ്റ്റാർട്ടിങ് വരുമ്പോ ഈ ബ്രാഞ്ച് വരുന്നതാ, ഇത് കട്ട് ചെയ്തതുകൊണ്ട് വലിയ പ്രയോജനം ഒരിക്കലും കട്ട് ചെയ്യരുതെന്നാണ്. കട്ട് ചെയ്യാൻ തന്നെ പാടില്ല. ഇത് സാധനം ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ വരും, ഇത്ര ഹൈറ്റിലാണ് വരും, നമുക്ക് അറക്കാൻ പറ്റാത്ത കൊലത്തിൽ ഈ സാധനമാണ് കട്ട് ചെയ്ത് കൊടുക്കുക. മെയിൻ ബ്രാഞ്ചാണ് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പൊ ബ്രാഞ്ചസ് അതിന് അത്യാവശ്യം നല്ല കട്ടിങ് നമുക്ക് കിട്ടും. ഇത് ഇങ്ങനെ ബ്രാഞ്ചസ് വരെയുള്ള കാരണം ഇതിന് വെറൈറ്റിയാണ്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ സാഹിബ എന്ന് പറഞ്ഞാൽ സാഹിബ ഈ സാധനം ചെയ്തിട്ട് ഇതിന് കുറച്ച് ബ്രാഞ്ച് ഒന്നും കട്ട് ചെയ്ത് ബ്രാഞ്ച് കട്ട് ചെയ്യരുത്. അവിടെ ബ്രാഞ്ചസ് ഒരു തൈമ് തന്നെ നമുക്ക് ഒരു ദിവസം മനസ്സിലാവണ്ട, നമുക്ക് 10 വെണ്ടക്ക് കിട്ടും. ഒറ്റ ദിവസം നമുക്ക് ഹാർവെസ്റ്റിങ്ങില് ഒരു 2 മാസമായി കഴിഞ്ഞാൽ നമുക്ക് ഒരു തൈമിന്ന് 10 വെണ്ടൊക്കെ നമുക്ക് കട്ട് ചെയ്യാം. നിങ്ങൾ ജസ്റ്റ് വന്ന് നോക്കി, ഇന്ന് പറക്കാനുള്ള സ്ഥലമാണ് അവിടെ. ഇപ്പൊ 3 തൈമെന്നാണ് 1 കിലാമ്പ് വെട്ടിയത്. 3 തൈമെന്ന് 1 കിലാമ്പ് വെട്ടുക പറയണെങ്കില് പിന്നെ നമ്മൾ നടുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയണെങ്കിൽ ഡിസ്റ്റൻസ് കൊടുക്കണം. ഇത് കണ്ട ഒരു ഇത്ര 2 ഹോള് വിട്ടുകൊണ്ടാണ് 40-40 എംബ് ഇടയിലൊന്ന് വിടും. ഇത് കണ്ട ഇതിപ്പോ കട്ട് ചെയ്യാനുള്ളതാണ്. ഈ ഒരു തൈമന്നെ നമുക്കിതാ ഇന്നിപ്പോ 2 വെണ്ട കട്ട് ചെയ്യാം. മറ്റന്നാൾക്ക് ഇത് അങ്ങനെ കീറും, ഇങ്ങനെ വെട്ടിയത് വെട്ടി ഇത് ഇങ്ങനെ കീറി വരും. ഈ കീടങ്ങളൊക്കെ വന്നിട്ടാ ഇതിനെന്താ ചെയ്യുമ്പോ ഇതിന് നമ്മള് മെയിൻ ആയിട്ട് ഇതിനെ ചായപ്പൊടി ഇട്ട് കൊടുക്കുക. ഉറുമ്പാണ് അത്. പിന്നെ അത് ഒരു കറുപ്പ് ചായ് തണ്ടുകൂടി വന്നിട്ട് തണ്ട് ഓട്ടാക്കിട്ട് അങ്ങനെ ഒരു ശ്രമം വെണ്ട മൊത്തം കേടുന്നത് പറ്റിയത്. അത് നമുക്ക് അടിയിൽ നാന ഈ പൊതില് നിക്കണെങ്കിൽ ആ സാധനം വരില്ല, വരില്ല. ഈ ഡ്രൈ ആയി കെടുക്കുമല്ലോ, അതേമാതിരി ഡ്രൈ ആയി കെടുക്കുമല്ലോ. ഈ ഡ്രൈ ആയി കെടുക്കുമ്പോ ആ സാധനം വരും, അതും വരും, കീടങ്ങളൊക്കെ വരും. പിന്നെ ആരോഗ്യം ഇല്ലാത്ത നമുക്ക് എല്ലാ കീടങ്ങളും
ഉറുമ്പാണ്, ഉറുമ്പ് കേറിയിട്ട് കുഴപ്പമൊന്നുമില്ല. ഉറുമ്പിനെ കൊണ്ട് ചെല്ലില്ല, പക്ഷെ നമുക്ക് ഉറുമ്പ് മൂന്ന് നേരത്തിലുണ്ട്. സാധാരണ മൂന്ന് നേരത്തിലല്ല ഇട്ട് ഉറുമ്പുള്ളത്. ഞാൻ പറഞ്ഞുതരാം, ഒന്ന് ഈ ചോപ്പ് ഉറുമ്പുണ്ടല്ലോ, ആ ഉറുമ്പ് കേറിയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ വേറെ നമ്മൾ പാടത്തെ കണ്ണ് കടിച്ച കടേണ്ട ഒരു ഉറുമ്പുണ്ട്, ആ സാധനം കയറുമ്പോൾ പ്രശ്നമാണ്. കാരണം വെച്ചാൽ ഈ മധുര ഊറ്റി കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ കീറി വരുന്നത്. അപ്പൊ ഇതാ വെണ്ടന്റെ ഈ പൂ, വെണ്ട വെണ്ടന്റെ പൂ ഉണ്ടല്ലോ ഈ വെണ്ട ഈ ഭാഗം, ആ അത് തിന്ന് തീർക്കൊരു. ഈ തേൻ കുടിക്കാനാണ് ഒലി വരുന്നത്. അപ്പൊ അതിന് നമ്മള് ജസ്റ്റ് ചായപ്പൊടി അടിയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക, കയറാതിരിക്കാൻ വേണ്ടിട്ട്. ഏതാണ് അല്ല അല്ല വിത്തിനെടുത്താണെങ്കിൽ അത്യാവശ്യം നല്ല കനത്തില് നമ്മള് വിത്തിനായിട്ട് നമ്മള് കൃഷി ചെയ്യണം. ഇതൊന്നും വിത്തിനുള്ള ഇതൊക്കെ വെട്ടി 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 അതുകൊണ്ടാണ്. അത് എത്ര വെട്ടിട്ട് ആ ബാഗിമൊന്ന് എണ്ണി നോക്കി, എങ്ങനെ ഒരു 15 കെട്ട ഒറ്റ തൈമനെയും വെട്ടിട്ടുണ്ടാവും. ഇന്ന് കട്ട് ചെയ്ത ഏരിയക്ക് 1, 2, 3, 4, 5 വെണ്ട നമ്മള് ഈ ഇതിമൊന്ന് ഇന്ന് കട്ട് ചെയ്തു. 5 എണ്ണം അപ്പൊ ആ സെന്ററിൽ വീണ് കഴിഞ്ഞാൽ രണ്ട് സൈഡ് കിട്ടുമല്ലേ ഈർപ്പം. ഒരു മീറ്ററില് നമുക്ക് ഈർപ്പം കിട്ടും. ഇത് കണ്ടത് മനസ്സിലാവല്ലോ, ഇതിപ്പോ വെയിലടിച്ചിട്ടാണ്, രാത്രിയാണെങ്കിൽ ഈ തറ മൊത്തം നഞ്ഞിട്ടുണ്ടാവും.